തിരുവനന്തപുരത്ത് അഭിഭാഷകൻ യുവാവിനെ ഇടിച്ചു വീഴ്ത്തുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കഴിഞ്ഞ ജനുവരിയിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. അഭിഭാഷകന്റെ പരാക്രമത്തിനിരയായ ഷിബു ഇപ്പോൾ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. നമ്മളിപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങളിൽ മർദ്ദനമേൽക്കുന്ന ഷിബു എന്നയാൾ അദ്ദേഹമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് അന്ന് സംഭവിച്ചത്? കടയുടെ ഫ്രണ്ടിൽ കൂടെ വണ്ടി വരുമ്പോൾ എതിരെ വന്നൊരു വണ്ടി എൻ്റെ വണ്ടി കൊണ്ട് ഇടിക്കും, വീണ്ടും റിവേഴ്സ് എടുത്ത് പോയി വീണ്ടും ഇടിക്കുകയും നിന്നെ കൊല്ലുമട എന്ന് പറഞ്ഞ് ആക്രമിച്ചുകൊണ്ട് വന്ന് ഇടിച്ചു. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങി പുള്ളിയോട് ചോദിച്ചു, എന്താ കാര്യം, നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ പിന്നെ പുള്ളി വളരെ എന്തോ മദ്യപിച്ച പോലെ അക്രമാസക്തനായിട്ട് വന്നിട്ട് തന്നെ നെറ്റിയിൽ ഇടിക്കാനൊക്കെ നോക്കി, മുഖത്തിടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ ചെറുതായി ഒന്ന് മാറിയപ്പോൾ എൻ്റെ കഴുത്തിലാണ് ഇടി കൊണ്ടത്. ഇടി കൊണ്ട് നേരെ മറഞ്ഞ് ബോധമെല്ലാം പോയി അങ്ങനെ കിടന്നു. അങ്ങനെ വഞ്ചൂരിവിടെയുള്ള നമ്മുടെ അടുത്തുള്ള അഡ്വക്കേറ്റ്സുമാരും പോലീസും എല്ലാം വന്ന് എന്നെ എടുത്ത് ആംബുലൻസ് വിളി പോലീസിൻ്റെ എൻ്റെ ആംബുലൻസ് വിളിച്ചാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ബ്രെയിൻ ട്യൂമർ സർജറി കഴിഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ അതിൽ തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലാണ് എല്ലാം ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ അവിടെ തന്നെ പോയി ചികിത്സയ്ക്ക് വേണ്ടി രാവിലെ വേറൊരു ടാക്സി വിളിച്ച് നമ്മൾ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏകദേശം എൻ്റെ അസുഖങ്ങളെല്ലാം മാറി നിൽക്കുന്ന സമയമായിരുന്നു. ഈ തള്ളിയിട്ട സമയത്ത് എൻ്റെ ബാക്ക് സൈഡ് ഇത്രയും സ്കള്ളെല്ലാം ഓപ്പൺ ചെയ്ത് സർജറി ചെയ്തതാണ്. ആ ഈ സ്റ്റിച്ചിങ്ങിലേക്ക് തന്നെയാണ് വന്നിടിച്ചത്. അപ്പോൾ ഇങ്ങനെ നിന്ന സമയത്ത് ഈ കട പൂട്ടിയിടേണ്ടി വന്നു. ഒരുപാട് ഭീമമായ നഷ്ടം, കടപാട് കൊടുക്കാൻ പറ്റുന്നില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ പൈസ ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല, തൊഴിലാളികൾക്ക് ചെയ്യുന്നവർക്ക് ജോലി ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും എനിക്ക് പരിപൂർണമായിട്ട് പഴയ രീതിയിലേക്ക് ആവാനും സാധിച്ചിട്ടില്ല. പോലീസ് കേസ് എങ്ങനെയാണ് പോയത്? തള്ളിയിട്ട വ്യക്തിനെ എന്തോ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുക, ചെറിയ വകുപ്പുകളൊക്കെയാണ് ഒരു ചാർജ് ചെയ്തിട്ടുള്ളൂ. സ്റ്റേഷൻ ജാമ്യത്തിൽ പോയി വണ്ടി കസ്റ്റഡിയിലെടുത്ത് വണ്ടിയൊക്കെ വിട്ടുകൊടുത്തു. പിന്നെ ഒന്നും നടക്കുന്നില്ല. എനിക്കാണെങ്കിൽ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് എനിക്കുണ്ടായത്. നേരത്തെ ഉണ്ടായിരുന്ന അസുഖം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നതായിരുന്നു. ഇപ്പോൾ അതിനുശേഷം വീണ് പരിക്കേറ്റത് അത് ഇതിനെ ബാധിച്ചിട്ടുണ്ടോ അസുഖം? അതാണ് കുഴപ്പം. ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് എനിക്ക് മാറി വന്നതാണ്. മാറിയാണ് ഞാൻ ഇവിടെ വീണ്ടും വന്നു തുടങ്ങിയത്. അപ്പോൾ ഇത് വീണോടെ ചെയ്ത ഓപ്പറേഷനും പോയി ആ കാശും പോയി, വീണ്ടും അതിലേറെ നഷ്ടത്തിലാണ് എനിക്ക് പോകുന്നത്. വളരെ ദുരിതത്തിലാണ് ഷിബുവിൻ്റെ ജീവിതം ഇപ്പോൾ. സ്വാധീനം ഉപയോഗിച്ചാണ് ഈ കേസ് അട്ടിമറിക്കുകയും ഷിബുവിന് കിട്ടേണ്ട നീതി ലഭ്യമാകാതെ വരികയും ചെയ്തത്. ബിജുവിനൊപ്പം ആർ അനന്തകൃഷ്ണൻ, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.